കൗമാരക്കാരും യുവാക്കളുമാണ് ലഹരി ഉപയോഗിക്കുന്നവരിൽ ഭൂരിഭാഗവും. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം മൂലം നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം യുവാക്കളും ലഹരിക്ക് അടിമയായി തീർന്നുകൊണ്ടേയിരിക്കുന്നു. എയിംസിന്റെ അവസാന റിപ്പോർട്ട് പ്രകാരം 12.6 ലക്ഷം പേർ ലഹരിക്ക് അടിമയാണ്. ലോക്ഡൌൺ കാലത്ത് മദ്യവും ലഹരി മരുന്നും ലഭിക്കാതെ ആത്മഹത്യ ചെയ്തവരുടെ വാർത്തകൾ നമ്മൾ വലിയ ഞെട്ടലോടെയാണ് കേട്ടത്. സമൂഹത്തിൽ അന്ന് സംഭവിച്ച യാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ വാർത്തകളിലൂടെ കേട്ടറിഞ്ഞത്. പ്രത്യക്ഷത്തിൽ ആനന്ദകരമാണെന്ന് തോന്നുമെങ്കിലും പരോക്ഷത്തിൽ അതിന്റെ പരിണിതഫലം ഏറെ മാരകമാണ്. വിഷാദം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ, അസാധാരണമായ പെരുമാറ്റം, അക്രമാസക്തി, ആത്മഹത്യ പ്രവണത, ക്രമരഹിതമായ ഭക്ഷണം, ഉറക്കം, ഏകാന്തത, സാമൂഹിക വിരുദ്ധ സ്വഭാവം. വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കേന്ദ്രീകരിച്ചാണ് ലഹരി മാഫിയകൾ പ്രവർത്തിച്ചു വരുന്നത്. കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ ഈ വലയത്താൽ സ്വാധീനിക്കപ്പെടുന്നു. ഇപ്പോൾ പല രൂപത്തിലും ഭാവത്തിലും കണ്ടെത്താനാവാത്ത വിധത്തിലാണ് ഈ വസ്തുക്കൾ വിപണിയിലുള്ളത്. ഇത് നിയന്ത്രണാതീതമായി എളുപ്പത്തിൽ കുട്ടികൾക്ക് ലഭിക്കുന്നു. സ്റ്റാമ്പ്, ബാൻഡേജ്, മിഠായി, പാനീയം, ഗുളിക തുടങ്ങിയ രൂപത്തിൽ പോലും ഇവ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. പ്രിയ മാതാപിതാക്കളെ, കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന രണ്ട് പ്രധാന അഡിക്ഷനുകളാണ്, ഒന്ന് സബ്സ്റ്റൻസ് അഡിക്ഷൻ അഥവാ ലഹരി വസ്തുക്കളോടുള്ള അഡിക്ഷനും ബിഹേവിയറൽ അഡിക്ഷൻ, ഗെയിം അഡിക്ഷൻ പോലുള്ള ഇന്റർനെറ്റ് അഡിക്ഷനും. ഇത്തരം അഡിക്ഷനുകൾ കുട്ടികളുടെ പഠനത്തെയും കുടുംബ ബന്ധങ്ങളെയും മാനസിക നിലയെയും ഭാവി ജീവിതത്തെയും വളരെ സാരമായി ബാധിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഇത്തരം സ്വഭാവം ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം അവർക്ക് ഡി അഡിക്ഷൻ ചികിത്സ ലഭ്യമാക്കേണ്ടതാണ്. സർക്കാർ തലത്തിൽ GMHC മോചനം, ബീച്ച് ഹോസ്പിറ്റൽ, വിമുക്തി എന്നീ പേരിലുള്ള ഡി അഡിക്ഷൻ സെന്ററുകൾ ഉണ്ട്. ഇതുകൂടാതെ പ്രൈവറ്റ് തലത്തിലും ധാരാളം ഡി അഡിക്ഷൻ സെന്ററുകൾ ഉണ്ട്. ഇമോചൻ എന്ന പേരിൽ ഇന്റർനെറ്റ് ഡി അഡിക്ഷൻ സെന്ററും GMHC ആരംഭിച്ചിട്ടുണ്ട്. ഇത് സർക്കാർ തലത്തിലെ തന്നെ ആദ്യത്തെ സംരംഭവുമാണ്. ഈ സേവനങ്ങൾ തികച്ചും സൗജന്യവുമാണ്. അതുകൊണ്ട് കുട്ടികളിൽ അഡിക്ഷനുകൾ ഉണ്ടെന്ന് തോന്നിയാൽ എത്രയും വേഗം അവർക്ക് ഡി അഡിക്ഷൻ ചികിത്സ നൽകുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ബന്ധപ്പെടുക. താങ്ക് യു വെരി മച്ച്. സിഗരറ്റിൽ തുടങ്ങി മാരക മയക്കുമരുന്നിൽ അവസാനിക്കേണ്ടതല്ല നമ്മുടെ യുവത്വം. ലഹരിയുടെ ലഹരിയിൽ അടിമപ്പെടാതെ ജീവിതമാകുന്ന ലഹരി ആസ്വദിക്കാം.